Hello guys, welcome to our channel Tejas Craft. നമ്മൾ വീണ്ടും പേര് മാറ്റിട്ടോ. ഇതിന് പേര് മാറ്റുന്ന കുഴപ്പമില്ല. നേരത്തെ തീർത്ത ക്രാഫ്റ്റ് ആൻഡ് വ്ളോഗ്സ് എന്നായിരുന്നു. മാറ്റി അവന്റെ നിർബന്ധം കൊണ്ട് നമ്മൾ മാറ്റി. ഇനി നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ചെടിക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. അതൊക്കെ വളർന്നു കേട്ടോ. പിന്നെ വേറെ ഒന്നും കാണിക്കാനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഞാൻ കൈ പൊത്തിതാണ് കേട്ടോ, സർപ്രൈസ് ആയിട്ട് കാണിക്കാനായിട്ട്. കുപ്പിയില് അയ്യോ ഇതാ ഇങ്ങനെ മണി പ്ലാന്റ്, അത് പിന്നെ ബിയർ കുപ്പിയിൽ ഇത്, അത് TVD ഉണ്ടോ, അത് സൺ ഡയറക്റ്റിൻ്റെ. പിന്നെ ഇത് മുളച്ച് തന്നെയുണ്ട്. ഭയങ്കര വെയിലാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇത് രണ്ടെണ്ണം ഞാൻ പറഞ്ഞില്ലേ മഴവിൻ്റെ പോലത്തെ, അതിൻ്റെ ഇവിടെ മുളച്ച് തന്നെയുണ്ട്. കാണിച്ചു തരാം, ക്ലിയർ അല്ലേ? ഇത് അയ്യോ ഇത് അറ്റത്ത് മുളച്ചുണ്ട്. പിന്നെ ഈ സൈഡിൽ കൂടി ക്യാമറ ക്ലിയർ അല്ലാത്തോട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മുടെ ഇതാണ്, ഇത് 3 കുപ്പിയുണ്ട്. ഇത് ഒരെണ്ണം, ഇത് മുളച്ചുണ്ട്. പിന്നെ ഇത് ഒരെണ്ണം. പിന്നെ ഇത് മുളച്ചു കേട്ടോ. ഈ തണ്ടൻ വെച്ചിട്ട് ഇതെന്നെ മുളച്ചു. ഇനി ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം. അപ്പൊ ഇതാണ്. ഇത് ഇന്നലെ ഞങ്ങൾ അമ്മ വീട്ടിലാണല്ലോ, അവിടെ ഉണ്ടല്ലോ അതുപോലത്തെ. അപ്പൊ എന്റെ അമ്മച്ചി അവന് ഒരു തണ്ട് കൊടുത്തതാണ്, ആ ചെരുപ്പാട്ടത്. അപ്പൊ ഇത്രേ ഉള്ളൂ. എന്നോട് റിയലായിട്ട് കാണിച്ചു തരാം ആ കുപ്പി വെച്ചേക്കണത്. അതെന്റെ ചെരുപ്പാണ്. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പൊ ഞാനിത് ചെറുതായിട്ട് ചെറുക്കണമെന്നുള്ളൂ. നമുക്ക് ഞാൻ പറഞ്ഞില്ല കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. 8 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വലിയ വിഷമമാണ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. 8 സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ കേട്ടോ. ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയാം. കാരണം അപ്പോൾ ഞാൻ പറഞ്ഞില്ല, പരീക്ഷയും ടെസ്റ്റ് പേപ്പറൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവായിരുന്നു. അത് കാരണം പിന്നെ അങ്ങനെ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റില്ല. അത് കാരണം ക്ഷമിക്കും നിങ്ങൾ. പിന്നെ എൻ്റെ അമ്മച്ചിയുടെ അവിടെയുള്ള ചെടികളും ഇതൊക്കെ കാണിച്ചിരുന്നില്ലേ, ഇതിനൊക്കെ നിങ്ങളൊരു ലൈക്കെങ്കിലും ഇടൂ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, ബൈ.